നമസ്കാരം. ഗൾഫ് പനോരമയുടെ പുതിയൊരു അധ്യായം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ജിദ്ദയിൽ താമസിക്കുന്ന പാലക്കാട് തൂത സ്വദേശി ഹുസൈൻ കരിങ്കറയുടെ ജീവിതം രസകരമാണ്. ആടുമാടുകളും മയിലും മാനും മുയലുകളുമൊക്കെയാണ് ഹുസൈനൊപ്പമുള്ളത്. ഹരിതസമൃദ്ധമായ ജീവിതം നയിക്കുന്ന ഹുസൈനെ ഒന്ന് പരിചയപ്പെടാം. ഞങ്ങളുടെ പ്രതിനിധി സുൽഫിക്കർ ഉദായി തയ്യാറാക്കിയ റിപ്പോർട്ട്. വിഖ്യാത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏറെ പ്രശസ്തമായ രചനയാണ് ഭൂമിയുടെ അവകാശികൾ. മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും സസ്യലതാദികൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന സന്ദേശമാണ് ആ പുസ്തകത്തിലൂടെ കഥാകാരൻ പറഞ്ഞു വെക്കുന്നത്. പാലക്കാട് സ്വദേശി ഹുസൈൻ കരിങ്കര എന്ന പ്രവാസി മലയാളിയുടെ ജീവിതം കാണുന്ന ചിലർക്കെങ്കിലും ഭൂമിയുടെ അവകാശികൾ എന്ന ആ പുസ്തകം ഓർമ്മ വരും. സൗദി അറേബ്യയിലെ ജിദ്ദ നഗരത്തിന്റെ പ്രാന്തപ്രദേശമായ ഹരാസാദ് വില്ലേജിലാണ് ഹുസൈൻ കരിങ്കര താമസിക്കുന്നത്. നഗരത്തിന്റെ ശബ്ദ കോലാഹലങ്ങളില്ലാത്ത ഹരാസത്തിലെ ഒരു വില്ലയിൽ മയിലും മാനും കോഴികളും പൂച്ചകളും തത്തകളും മുയലും ഗിനിക്കോഴി കാള തുടങ്ങി വിവിധ ജീവജാലങ്ങളെ വളർത്തിയും പരിപാലിച്ചും വേറിട്ട ജീവിതം നയിക്കുകയാണ് ഹുസൈൻ കരിങ്കര. നാട്ടിലുള്ള സമയത്തും ഇത്തരം ജീവജാലങ്ങളോടൊക്കെ വലിയ താല്പര്യം ഉണ്ടായിരുന്നു. വീട്ടിലെല്ലാവർക്കും മക്കളാണെങ്കിലും കുടുംബങ്ങളാണെങ്കിലും ജ്യേഷ്ഠന്മാരാണെങ്കിലും ഒക്കെ ഇത്തരം ജീവജാലങ്ങളോടൊക്കെ വലിയ താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നതിന് ശേഷം സൗകര്യപ്രദമായിട്ടുള്ള മറ്റേ ഒരു അവസ്ഥയിലായപ്പോ ഇത്തരം ജീവജാലങ്ങളൊക്കെ വളർത്താൻ തുടങ്ങി. നാട്ടിൽ നല്ല രീതിയിൽ ഇപ്പോഴും കൃഷി ചെയ്യുന്ന ഹുസൈൻ കരിങ്കര ഹരാസാദ് വില്ലേജിലെ തന്റെ വീടിന്റെ അടുത്ത് പച്ചപ്പിനോടുള്ള ആഗ്രഹ സഫലീകരണം എന്ന് പറയാവുന്ന രീതിയിൽ ഒരു തടാകവും അതിനൊപ്പം ഹരിതസമൃദ്ധമായ ഒരു ആവാസ വ്യവസ്ഥയും രൂപപ്പെടുത്തി കഴിഞ്ഞു. ഹരാസാദ് വില്ലേജ് ഒരു കാലത്ത് കെട്ടിടങ്ങളും കടകളും ഒക്കെയുള്ള സാമാന്യം വലിയ ഒരു ഗ്രാമമായിരുന്നു. 2009 ജിദ്ദ പ്രളയത്തിൽ വന്ന മാറ്റങ്ങളുടെ ഭാഗമായാണ് ഏക്കറുകളോളം പരന്നുകിടക്കുന്ന പുൽമേടുകളും തടാകങ്ങളും ഉണ്ടായത്. ആ സാധ്യതയെ പ്രയോജനപ്പെടുത്തിയാണ് വിവിധ ജീവജാലങ്ങളും പച്ചക്കറികളും മറ്റ് സസ്യജാലങ്ങളും അടങ്ങുന്ന ഒരു ആവാസ വ്യവസ്ഥ ഹുസൈൻ സൃഷ്ടിച്ചെടുത്തത്. വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് ഇങ്ങനെ ഇവർ കണ്ടെത്തുകയും ആ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചു മാറ്റിക്കൊണ്ട് വെള്ളം തടഞ്ഞു നിർത്താനുള്ള സൗകര്യപ്രദമായിട്ടുള്ള ഒരു സംഗതി ഇവിടെ കെട്ടിയുണ്ടാക്കി ഡാമുണ്ടാക്കി സംഗതികളൊക്കെ ആയി. അതിനുശേഷം ഇവിടെ വെള്ളമുണ്ട്, സുലഭമായിട്ട് വെള്ളമുണ്ട്. ഇപ്പൊ ഇവിടെ എല്ലാത്തരം ജീവികളുമുണ്ട്. എന്താ പറയുക, നമ്മുടെ മറ്റേ കുറുക്കൻ മുതൽ പിടിച്ച് മറ്റ് പാമ്പുകൾ മറ്റ് സംഗതികളൊക്കെ ഉണ്ട്. ഏതൊക്കെ ജീവികളുണ്ടോ ഒരു കാടുകളിൽ എന്തൊക്കെ ജീവികൾ ഉണ്ടാവുന്നുണ്ട്, അത്രയും ജീവികൾ ഒരു പരിധി വരെ പരിമിതികളിൽ നിന്നുകൊണ്ടുള്ള ഒരു സ്ഥലത്താണെങ്കിലും ഇത്ര സംഗതികളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നിയന്ത്രണങ്ങൾ ഏതുമില്ലാതെ ഹുസൈൻ വളർത്തുന്ന മുയലുകൾ ഉൾപ്പെടെയുള്ള ചില ജീവി വർഗങ്ങൾ പിന്നീടൊന്ന് കാണാൻ പോലും ഇട നൽകാത്ത വിധം അവയുടെ സ്വാഭാവിക ആവാസ രീതികളിലേക്ക് മാറിയ കഥകളും പറയാനുണ്ട് അദ്ദേഹത്തിന്. അതിലൊരു കഥ ഇങ്ങനെയാണ്. ഒരു ദിവസം ഹുസൈന്റെ വില്ലയിലെ ടാങ്കിൽ വെള്ളം നിറയ്ക്കാനായി പാകിസ്ഥാനി സ്വദേശികൾ ലോറിയുമായെത്തി. വെള്ളം നിറച്ച ശേഷം തിരിച്ചുപോയ ജീവനക്കാർ വില്ലയുടെ വാതിലടയ്ക്കാൻ മറന്നുപോയിരുന്നു. സ്വാതന്ത്ര്യം തിരിച്ചറിഞ്ഞ മുയലുകൾ പലതും പുറത്തേക്ക് കടന്നു. അവ തടാകക്കരയിലെ കുറ്റിക്കാട്ടിൽ ഒളിച്ചു. മണലിൽ കുഴികളെടുത്ത് സ്വന്തം കുടുംബം തന്നെ സൃഷ്ടിച്ചു. വളർത്തുമുയലുകളുടെ സന്തതി പരമ്പരകൾ കാട്ടുമുയലുകളായി മാറി. ഇപ്പോൾ ഹരാസത് മരുഭൂമിയിൽ നിറയെ മുയലുകളുണ്ട്. ഇവിടത്തെ തടാകത്തിൽ നിറയെ മീനുകളുമുണ്ട്. മനുഷ്യന്റെ സംസർഗം ശല്യം ചെയ്യാത്ത ഇടങ്ങളിൽ കാട്ടുകോഴികളും കിളികളുമൊക്കെയായി തടാകവും തടാകക്കരയും മരുഭൂമിയിലെ ഹരിതസമൃദ്ധമായ ഇടമായി മാറിക്കഴിഞ്ഞു. വൈകുന്നേരങ്ങളിൽ വെറുതെ കുശലം പറഞ്ഞിരിക്കാൻ ഇവിടേക്ക് സ്വദേശികളടക്കമുള്ള തന്റെ സുഹൃത്തുക്കൾ വരാറുണ്ടെന്ന് ഹുസൈൻ പറഞ്ഞു. ഒട്ടനവധി ആളുകൾ കാണാൻ വേണ്ടി വരാറുണ്ട് ഇവിടെ. ഫാമിലികളും കുട്ടികളൊക്കെ ഇതിനോട് ഇഷ്ടപ്പെടുന്ന പരിസ്ഥിതി സ്നേഹിക്കുന്ന പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇത്തരം ജീവജാലങ്ങളൊക്കെ ജിദ്ദയിലൊന്നും കാണാത്ത മരുഭൂമിയിലൊന്നും കാണാത്ത രീതിയിലുള്ള ജീവികളൊക്കെ ഇവിടെ കാണാൻ വരാറുണ്ട്. കാരണം ഇവിടെ സുലഭമായിട്ട് വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ അവർക്ക് വെള്ളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അത്തരം ജീവികൾ അവിടെ എത്തിപ്പെട്ടുകൊണ്ട് ഇവിടെ ഉണ്ട്. എന്നപോലെ തന്നെ ദേശാടന പക്ഷികൾ വൈകുന്നേരങ്ങളിലൊക്കെ രാത്രി ആവുന്നതിന് മുമ്പൊക്കെ ആയിട്ട് ഇവിടെ പറന്നു വന്നിറങ്ങുകയും വ്യത്യസ്ത ഇനം ഈ താറാവുകളിൽ ഇനത്തിൽപ്പെടുന്ന സംഗതികളൊക്കെ ഇവിടെ വന്ന് വരാറുണ്ട്, കാണാറുണ്ട്. ഞങ്ങൾക്ക് അത് കാഴ്ചക്ക് വേണ്ടിയിട്ട് ഇവിടെ വരെ എല്ലാ സമയത്തും വരാറുണ്ട്. എന്നതുപോലെ തന്നെ എൻ്റെ മുയലുകളുണ്ട് ഇവിടെ. ഈ മുയലുകളും വീട്ടിൽ നിന്ന് വന്ന് ഇവിടെ ഇഷ്ടംപോലെ മുയലുകൾ ഉണ്ടായിട്ടുണ്ട്. തടാകത്തോട് ചേർന്ന് ഹുസൈൻ താമസിക്കുന്ന വില്ലയിൽ മയില്, മാൻ, കോഴികൾ, പൂച്ച, തത്ത എന്നിങ്ങനെ നിരവധി ജീവി വർഗങ്ങളുണ്ട്. അവയെയൊക്കെ പരിപാലിക്കാൻ ജോലിക്കാരും. ചൂടുകാലത്ത് ആ സാഹചര്യം പഥ്യമല്ലാത്ത ജീവികളെ പരിപാലിക്കാൻ താരതമ്യേന തണുപ്പ് കൂടുതലുള്ള തായിഫിലേക്ക് കൊണ്ടുപോകുമെന്നും ഹുസൈൻ പറയുന്നു. പൂച്ചകൾ ഉൾപ്പെടെ പല ജീവികൾക്കും രാജ്യാന്തര യാത്ര നടത്താനുള്ള പാസ്പോർട്ട് പോലുമുണ്ട്.
സൗദി അറേബ്യയുടെ മൃഗപരിപാലന നിയമങ്ങൾ അനുസരിച്ചാണ് ഇവയൊക്കെ വളർത്തുന്നത്. ഇടയ്ക്കിടെ പരിശോധനയ്ക്കെത്തുന്ന ഉദ്യോഗസ്ഥർ തൃപ്തരായാണ് മടങ്ങിപ്പോകുന്നതെന്നും ഹുസൈൻ സാക്ഷ്യപ്പെടുത്തുന്നു. വളർത്തുന്ന ജീവികളെ ഒന്നും ഹുസൈൻ വിൽക്കാറില്ല. എന്നാൽ ഏറെ ഇഷ്ടത്തോടെ ആവശ്യപ്പെടുന്നവർക്ക് കുറച്ചു കാലത്തേക്ക് വളർത്താൻ നൽകാറുമുണ്ട്. അടുത്ത കാലത്തെ സൗദി അറേബ്യയിലെ ജീവികളെ വളർത്തുന്നതിന് കർശനമായുള്ള നിയന്ത്രണങ്ങൾ വന്നിട്ടുണ്ട്. പല ജീവികളും മുമ്പുണ്ടായിരുന്ന പല ജീവജാലങ്ങളും ഒഴിവാക്കേണ്ട ചുറ്റുപാടിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇവര് പല ജീവികളെ ഷെഡ്യൂളിൽ പെടുത്തിക്കൊണ്ട് അത് വളർത്താൻ പറ്റാതെ അത്രയും നിയമാനുസൃതമായി വളർത്താൻ കഴിയുന്ന ജീവജാലങ്ങൾ മാത്രമേ ഇപ്പൊ വളർത്തുന്നുള്ളൂ, മറ്റു ജീവികളൊന്നും വളർത്തുന്നില്ല. പാലക്കാട് കരിങ്കര കുഞ്ഞിമൊയ്തീൻ ഫാത്തിമ ദമ്പതികളുടെ 9 മക്കളിൽ ഇളയവനായ ഹുസൈന് ചെറുപ്പം മുതൽ കൃഷിയോട് താല്പര്യമാണ്. പിതാവാണ് ഹുസൈനിൽ കൃഷിയോടുള്ള താല്പര്യം വളർത്തിയെടുത്തത്. പിതാവിന്റെ മരണശേഷം ഹുസൈൻ സഹോദരങ്ങളായ അലി, മുഹമ്മദ്, അബ്ബാസ് എന്നിവർക്കൊപ്പമാണ് നാട്ടിലെ കൃഷികാര്യങ്ങൾ നോക്കി നടത്തുന്നത്. വിളവെടുപ്പ് കാലത്ത് മുടങ്ങാതെ നാട്ടിലേക്ക് പോകുന്ന പതിവുമുണ്ട് ഹുസൈന്. നാട്ടിലെ കൃഷി തങ്ങൾക്ക് ലാഭം മാത്രമേ നൽകിയിട്ടുള്ളൂ എന്ന് ഹുസൈൻ പറയുന്നു. വരും തലമുറ ഈ കൃഷിയെ തൊട്ടറിയാത്ത ആളുകളായി മാറിക്കഴിഞ്ഞാൽ അവർ ഒരുപാട് അപകടങ്ങളിലേക്ക് എത്തും. ഇന്ന് നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമുക്ക് ഭക്ഷ്യ സാധനങ്ങൾ, കൃഷി മറ്റേ പച്ചക്കറികൾ, മറ്റു സാധനങ്ങളൊക്കെ എത്തുന്നത്. അവിടെ മറ്റേ അവർ ഈ കൃഷിയിടങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന കീടനാശിനികൾ വലിയ അപകടം പിടിച്ചതാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഒട്ടനവധി അസുഖങ്ങൾ പിടിക്കുന്നത് കാണുന്നുണ്ട് നമ്മളൊക്കെ. അതൊക്കെ എങ്ങനെ വന്നു, പഴയ കാലത്തില്ലാത്തത് ഇന്ന് ഇങ്ങനെ എത്ര വലിയ മാറ്റങ്ങളിലേക്ക് എങ്ങനെ വന്നു, പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ ഇതുപോലെയുള്ള മറ്റു സംസ്ഥാനങ്ങളും നമ്മുടെ നാട്ടിലും തന്നെയുള്ള അറിയാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഇത്തരം പച്ചക്കറികളും സംഗതികളൊക്കെ ലാഭം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റേ ചെയ്യുന്ന കുറെ സംഗതികൾ അത് സൂക്ഷിക്കേണ്ടതാണ്. ഒരു അടുക്കളത്തോട്ടമെങ്കിലും നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വേണ്ട സംഗതികൾക്ക് വേണ്ട ഒരു അടുക്കളത്തോട്ടമെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു പരിധി വരെ അസുഖം നമുക്ക് കുറക്കാൻ സാധിക്കും. നാടും വീടും വിട്ടകന്ന് മണലാരണ്യത്തിൽ പ്രവാസിയായെത്തുന്ന പലർക്കും മാതൃകയാക്കാവുന്ന ജീവിതമാണ് ഹുസൈൻ്റെത്. പരിമിതമെങ്കിലും തനിക്ക് ലഭിച്ച സാഹചര്യങ്ങളെയും അവസരങ്ങളെയും കൃത്യമായി പ്രയോജനപ്പെടുത്തിയാണ് ഇത്തരമൊരു കാർഷിക ജീവിതം ഹുസൈൻ കെട്ടിപ്പടുത്തത്. പ്രയത്നിക്കാനുള്ള മനസ്സും കൃഷിയോടും കാർഷിക സംസ്കാരത്തോടുമുള്ള അടങ്ങാത്ത താല്പര്യവും മാത്രമായിരുന്നു കൈമുതൽ. മരുഭൂമണ്ണിൽ ഹരിത വിപ്ലവം തീർക്കുന്ന സുഹൃത്തിന് ഗൾഫ് പനോരമയുടെ ആശംസകൾ. ഹൈപ്പർ അൽവഫ സൗദി അറേബ്യ ഇപ്പോൾ മക്കയിലും FSC ലോജിസ്റ്റിക്സ് ആൻഡ് വെയർ ഹൗസിംഗ് സൊല്യൂഷൻസ് ജെദ്ദ റിയാദ് ദമാം. ഹർബി സ്വീറ്റ്സ് ഫോർ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സൗദി അറേബ്യ. മേക്ക് എ സ്റ്റേറ്റ്മെന്റ് ജ്വല്ലറി ബൈ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി. ജെദ്ദ അഹദാബ് ഇന്റർനാഷണൽ സ്കൂൾ മുഷ്രിഫ ജെദ്ദ സൗദി അറേബ്യ.